നമസ്കാരം സാർ. നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഔഷധ ത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ സസ്യങ്ങളിൽ മാത്രമല്ല ഔഷധ ഗുണമുള്ളതെന്നുള്ള രീതിയിലാണ് കയറി വന്നത്. ഇവൻ ശിലയിൽ പോലും ജീവനുണ്ടെന്നും ഒരു ഔഷധത്തിൻ്റെ അംശമുണ്ടെന്നും സ്വാമി സൂചിപ്പിച്ചു. കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോയി കൂടെ സ്വാമിജി. നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞത് സസ്യങ്ങൾ മാത്രമല്ല ഭാരതീയ പഠനങ്ങൾക്ക് കാരണമായത്. അവർ ഇത് പഠിക്കാൻ പോയ ഒരു രീതി വിധാനമാണ് നമുക്ക് ആദ്യം കിട്ടേണ്ടത്. നമ്മൾ നഷ്ടപ്പെടുത്തിയതാണ്. ഭൂമിയെ ജീവനുള്ള ഒന്നായി കണ്ടിട്ട് അതിൽ നിന്ന് ജീവനുണ്ടായി എന്ന കൽപ്പനയാണ് ഭാരതീയർക്കുള്ളത്. കാരണം ജീവൻ എന്ന് പറയുന്ന ഒന്ന് ഉണ്ടാകണമെങ്കിൽ അതതിൻ്റെ അവ്യക്തതയിൽ ഉണ്ടായിരിക്കണം. വ്യക്തമായ ഭാവമായി ജീവൻ വരുന്നതിനുള്ള അവ്യക്തതയുണ്ടാവും. അതുകൊണ്ട് അവർ കണ്ടത് ഭൂമിയിൽ കാണുന്നവയ്ക്കൊക്കെ ജീവനുണ്ടെന്നാണ് കണ്ടത്. ഭൂമിയിൽ സസ്യങ്ങൾ മുളച്ചു വരണമെങ്കിൽ ഭൂമിക്ക് ആ ജീവനോട് ബന്ധമുണ്ടാവും. ഇപ്പോൾ ഭൂമിയിൽ ശിലകൾ ജീവനുള്ളവയാണെന്നും അവ പരിണമിക്കുന്നുവെന്നുമാണ് പ്രാചീനർ വിചാരിച്ചത്. ശില സസ്യങ്ങൾ മാത്രമല്ല, സസ്യങ്ങൾക്ക് ജീവനുണ്ട് എന്നുള്ള പരിപ്രേക്ഷ്യം ഭാരതീയൻ കണ്ടുപിടിച്ചു എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തോട് പോയി ചോദിച്ചാൽ അദ്ദേഹം പറയും ഞാൻ ബൃഹദാരണ്യക ഉപനിഷത്ത് വായിച്ചു എന്ന് മാത്രം പറയും. കണ്ടുപിടിച്ചു എന്നുള്ള പദം ഭാരതീയൻ ഉപയോഗിക്കേണ്ടി വരാറില്ല. ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയ്ക്കിടയിൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുമ്പോഴാണ് കണ്ടെത്തൽ എന്ന് പറയുന്ന പ്രസക്തിയുള്ളത്. അതുകൊണ്ട് ഈ കണ്ടുപിടുത്തങ്ങളൊന്നും ഭാരതീയരിൽ പ്രാചീന പഠനങ്ങൾ ഉള്ളവരിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കാറില്ല. ഒരു വ്യോമയാനം ആദ്യമായൊരുത്തൻ പാശ്ചാത്യ നാട്ടിൽ കണ്ടുപിടിച്ചാൽ അത് അത്ഭുതം ഉണ്ടാക്കും. ഇവൻ്റെ മനസ്സിലത് വാക്കുകളായും സങ്കല്പങ്ങളായും കഥകളായും കിടക്കുകയാണ്. അതെ, പുഷ്പക വിമാനം. സങ്കല്പം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതുപോലെ ജീവശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഭൂമിയുടെ അഗാധ ഗർത്തത്തിലാണ് ജീവൻ്റെ തുടിപ്പ് കിടക്കുന്നത്. അത് പെട്രോൾ എന്ന പേരിൽ ഇന്ന് ഊറ്റുന്നുണ്ട്. ആ സാധനമാണ് ക്രൂഡ് ഓയിലായിട്ട് ഊറ്റിയെടുത്ത് പെട്രോളായും, അതായത് ലോകത്തിലുള്ള സകല ചരാചരങ്ങളെയും അതിനുള്ളിൽ നിന്ന് സൃഷ്ടിക്കാൻ പറ്റണം. ബ്രഹ്മാണ്ഡ സമുത്ഭവമായ ഭൂമിയുടെ ഭൗമ അന്തസ്ഥ തലത്തിലിരിക്കുന്ന ഭൗമരസം ഇത് കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ഭൗമരസത്തെ അവലംബിച്ച് എന്തും ഉണ്ടാക്കാൻ കഴിയണം. ആ ഭൗമരസം ചൂഷണം ചെയ്തുകൂടാ സുഖജീവിതത്തിന്. അത് ഭൗമജീവിതത്തിൻ്റെ അസ്ഥിതയെ തകർക്കാനിടയുണ്ടാവും. ഭൗമരസത്തിൽ നിന്ന് എല്ലാ സസ്യങ്ങളും ഉൽപ്പാദിപ്പിക്കാം, എല്ലാ ജാന്തവ കോശങ്ങളും ഉൽപ്പാദിപ്പിക്കാം. ഇങ്ങനെയാണ് അവരുടെ പഠനത്തിൻ്റെ പോക്ക് തന്നെ. ഗുണവ്യത്യാസത്തിൽ സസ്യങ്ങൾ ജന്തുക്കൾ ഒക്കെ രൂപാന്തരപ്പെട്ടു. ഏറ്റവും നന്നായി ശോധന ചെയ്ത് സസ്യകോശത്തിനിണങ്ങുമാറ് പരിണമിപ്പിച്ച് ഭൗമ തലങ്ങളിൽ അന്തസ്ഥമായിരിക്കുന്ന ഈ രസം എങ്ങനെ പരിണമിച്ച് പരിണമിച്ച് ശിലയായി, സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്ക് എങ്ങനെ പരിണമിച്ച് മണ്ണുകളായി, എങ്ങനെ പരിണമിച്ച് അവ
സസ്യങ്ങളുടെ അന്തസ്ഥ തലങ്ങളായി, എൻ്റെ തോലായി, വേരായി, കാതലായി, ഇതെല്ലാം ഈ കോശം പരിണമിച്ചു വന്നതാണ്. ഈ കോശം ആദ്യം വെറും ഒരു വിത്ത്, അത് മുളച്ച് അത് പരിണമിച്ച് മരമായി, മരത്തിൻ്റെ തോല് പല കാലങ്ങളിൽ, മരത്തിൻ്റെ തോല് അതിൻ്റെ ക്രമിക വികാസങ്ങളിൽ അത് ചെറുതായി നിൽക്കുമ്പോൾ ഉള്ള തോലിൻ്റെ കാഠിന്യം, വലുതായി കഴിഞ്ഞുള്ള കാഠിന്യം, അത് മറിയാറാകുമ്പോഴേക്കുള്ള കാഠിന്യം, ഉണങ്ങിയാലുള്ള കാഠിന്യം, അതിൻ്റെ രസം, വീര്യം, വിഭാഗമെല്ലാം നമ്മൾ മുമ്പ് പറഞ്ഞത്. അതിൻ്റെ ഇലയ്ക്ക്, കായ്ക്ക്, പൂവിനൊക്കെ പരിണാമമുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് പരിണമിച്ചു വന്നതാണ്. ഈ സസ്യ ഔഷധങ്ങളും സസ്യങ്ങളും ജന്തുക്കളുമെല്ലാം പൂഷാവായ സൂര്യനോട് ബന്ധപ്പെട്ടതുമാണ്. അത് പർജന്യനിൽ നിന്നുണ്ടാകുന്നു എന്നാണ് പ്രാചീന പഠനം. ഈ അന്തസ്ഥ ചോദന ചിലപ്പോഴെല്ലാം വാതകരൂപം കൈക്കൊണ്ട് അന്തരീക്ഷത്തെ പൊതിയും. ഭൂമിയിൽ നിന്ന് സൂര്യൻ ആദാനകാലങ്ങളിൽ വലിച്ചെടുക്കുന്ന ഈ മഹാസത്യത്തെ വിസർജ്യകാലങ്ങളിൽ ഭൂമിയിലേക്ക് വിസർജിക്കും. അവ ആയിരം ജനുസുകൾക്ക് കാരണമാകും. ഓരോ തുള്ളി വെള്ളം വീഴുമ്പോഴും അവയിൽ സർജന പ്രക്രിയയുടെ ബീജമുണ്ടാവും, ബീജപിണ്ഡമുണ്ടാവും. അവ കടലിന് മുകളിൽ മത്സ്യങ്ങളായി പെയ്തിറങ്ങും. സ്വാമിജി, ജീവനുള്ള മത്സ്യമായിട്ടാണോ? ജീവനുള്ള മത്സ്യങ്ങളായി പെയ്തിറങ്ങും. വനങ്ങളിൽ ജന്തുക്കളായി പെയ്തിറങ്ങും. അപൂർവമായി സ്വയംഭൂവായ മനുഷ്യനായും പെയ്തിറങ്ങും. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ട്. ഇതൊരു കവിത പോലെയാണ് തോന്നുന്നത്. സത്യത്തിൽ കേരളത്തിൻ്റെ കടപ്പുറത്ത് ചാവക്കാട് മത്സ്യം പെയ്തത് കേട്ടില്ല? കേട്ടു, പത്രവാർത്ത വായിച്ചു. പക്ഷെ അതൊരു കാറ്റിന്റെ ഒരു ഒരു പ്രതിപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് സംഭവിച്ചതെന്നാണ് പൊതുവെ മാധ്യമ പ്രവർത്തകരുടെ ഒരു കാഴ്ചപ്പാട്. കാറ്റുമൊക്കെ കണക്ട് ചെയ്താൽ കടലിൽ കിടക്കുന്ന ടൊർണാഡോ, അങ്ങനെയല്ലായിരുന്നോ പറഞ്ഞു? അതെ സ്വാമിജി. ആ ടൊർണാഡോ ഈ ചെറിയ മത്സ്യത്തെ മാത്രം എന്തിനു വിസർജിക്കണം? തിമിംഗലങ്ങളും മറ്റുള്ളതും, ഞണ്ടും മറ്റ് കടൽ ജീവികളും, കടൽപ്പാമ്പുകളും ഒക്കെ ഉണ്ടായിരുന്നില്ലേ? ഈ കടൽപ്പാമ്പിനെ കൂടെ വിസർജിച്ചു കൂടായിരുന്നോ? ഉത്തരമല്ല സ്വാമിജി. ഞാൻ ചോദിച്ചത് വളരെ യുക്തിഭദ്രമാണ്. കടലിനകത്ത് കിടക്കുന്ന ഈ തെരഞ്ഞെടുത്ത മത്സ്യങ്ങൾ മാത്രം കടലിൽ നിന്ന് ടൊർണാഡോയിൽ തെറിച്ച് വീണു എന്ന് ശാസ്ത്രകാരൻ അന്ധവിശ്വാസം, അവൻ ഒരു പരീക്ഷണവും നടത്താതെ ഒരിടത്തിരുന്ന് പറഞ്ഞാൽ അത് ശാസ്ത്രീയമായി വിശ്വസിക്കുകയും മറ്റ് സാധ്യതകളെ മുഴുവൻ നിരാകരിച്ച് ശാസ്ത്രത്തിൻ്റെ കച്ചവട സാമ്രാജ്യങ്ങൾക്ക് സ്തുതിപാഠകരായി മാത്രം ജനതയെ കൊണ്ടുപോവുകയും ചെയ്യുന്ന സുഖലോലുപരായ ശാസ്ത്രകാരന്മാരോളം ലോകത്തെ നശിപ്പിച്ചിട്ടുള്ളവർ ഇന്നോളം ആരുമുണ്ടെന്ന് തോന്നുന്നില്ല. മനുഷ്യന് സ്വയം കാണാനും സ്വയം ചിന്തിക്കുവാനും സ്വയം സങ്കല്പിക്കുവാനും സ്വയം വിശ്വാസ പ്രമാണങ്ങൾ ഉണ്ടാക്കുവാനും അവൻ കാണുന്ന ചുറ്റുപാടുകളിൽ അവൻ കണ്ടതെന്നു അവൻ വ്യാഖ്യാനിക്കുവാനും ഇടയാകുന്നതിന് പകരം അവൻ കണ്ട കാര്യങ്ങളെ ഏതോ മണിമന്ദിരത്തിൽ നിന്ന് മറ്റൊരുത്തൻ വ്യാഖ്യാനിക്കേണ്ടി വരുന്നു എന്ന് വന്നാൽ അവൻ കണ്ടത് മത്സ്യം വീഴുന്നതാണ്. അതിനൊരു ഉത്തരം അവന് കണ്ടെത്താൻ കഴിയും. അവൻ ശ്രമിച്ചു നോക്കിയാൽ ഒരു ടെസ്റ്റ് ട്യൂബിനകത്ത് കോശങ്ങളെ വേർതിരിച്ച് ഏതോ ഒരു മനുഷ്യൻ ഒരു ജീവിയെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അത് അത്ഭുതമാണെന്ന് പത്രങ്ങൾ എഴുതുകയും പറയുകയും ചെയ്യുമ്പോൾ ഈ അത്ഭുതങ്ങളെക്കാൾ വലിയ അത്ഭുതം കണ്ടെത്തിയ പ്രകൃതിയുടെ സ്വരൂപത്തെ നിഷേധിച്ചുകൊണ്ടുള്ള പഠനങ്ങൾക്കത് വഴിവെക്കുന്നു എന്ന് കണ്ട ആ പ്രകൃതി ശക്തി, ഇതാ നീ കടലിൽ മാത്രമല്ല കരയ്ക്കും മത്സ്യം കണ്ടോ എന്ന് അതിൻ്റെ അവബോധത്തിൽ തോന്നിയാൽ
നിന്റെ ഈ ഗവേഷണങ്ങൾ അപകടകരമായ ഒന്നിലേക്കാണ് നിന്റെ വിശ്വാസ പ്രമാണങ്ങളെ നയിക്കുന്നത്. അതുകൊണ്ട് വരാനിരിക്കുന്ന നാളുകൾ നിന്നെ മുഴുവൻ അപകടത്തിലേക്ക് കൊണ്ടുപോകാവുന്ന ഒരു നാളുകളാണ്. നീ ഇതിൻ്റെ സർജന പ്രക്രിയയുടെ രഹസ്യം പ്രകൃതിയുടേതാണെന്നറിഞ്ഞ് മര്യാദയ്ക്ക് മറ്റു പ്രകൃതി ജീവജാലങ്ങളോടൊപ്പം പരസ്പരം സഹായിച്ചും സഹകരിച്ചും മര്യാദയ്ക്ക് ജീവിക്ക്. അല്ലെങ്കിൽ ഈ അത്ഭുതമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഈ പ്രകൃതി ശക്തിക്ക് നിന്നെ ഉൾപ്പെടെ നശിപ്പിക്കുവാനും സമയം വേണ്ടതില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നതായി ഒരു കവിത കലർന്നൊന്ന് വ്യാഖ്യാനിക്കൂ. ശരി സ്വാമിജി. ഒരു വല്ലാത്തൊരു ആന്തരികമായ ഒരു പരിണാമ മനുഷ്യനുണ്ടാവും. അതെ സ്വാമിജി. അതിന് പകരം ഒരു ശാസ്ത്രകാരൻ, ഇത് ടൊർണാഡോയാണ്, വേറൊരു ശാസ്ത്രകാരൻ മത്സ്യം ഹെർമിറ്റേജിലേക്ക് പോയതാണ്, മത്സ്യം സമാധി ഇരുന്നതാണ്, മേഘങ്ങൾക്കുള്ളിലാണ് സമാധി ഇരുന്നത്. പക്ഷെ പ്രാചീനൻ പറയുന്നു പർജന്യാദ് അന്നസംഭവ. പർജന്യ സൂക്തം എന്നൊരു സൂക്തം തന്നെയുണ്ട്. സകല ജീവജാലങ്ങളെയും, കാരണം നമ്മൾ പണ്ടുപോലെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അണ്ടിയാണോ മൂത്തത്, മാവാണോ മൂത്തത്. അണ്ടിയും മാവുമില്ലാതെ അണ്ടിയും മാങ്ങയും സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന ഒരു ധാരണയിലായി ചോദ്യം. ശരി സ്വാമിജി. നമ്മുടെ ലോകത്തിൽ എന്തും ഏത് നിമിഷവും അതിൻ്റെ പൂഷാവായ സൂര്യൻ്റെയും ഊർജ്ജസ്രോതസ്സായ സൂര്യൻ്റെയും മേഘമാലകളുടെയും ഭൗമ സംഭവങ്ങളുടെയും ചേർച്ചയിൽ പ്രകൃതിക്കു തന്നെ അതിനനുകൂലമായ ഒരവസ്ഥാവിശേഷം ബാഹ്യമായി ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അതിൽ ജീവബീജങ്ങൾ വീഴാൻ അധികം നേരം വേണ്ട. ഉപ്പുവെള്ളമുള്ള സ്ഥലങ്ങളിൽ തൊട്ടടുത്ത കിണറ്റിൽ നിന്ന് ഉപ്പുവെള്ളം കിട്ടുമ്പോൾ തൊട്ടു ചേർന്ന കിണറ്റിൽ നിന്ന് ഉപ്പില്ലാത്ത വെള്ളം കിട്ടുമെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെയുണ്ട് സ്വാമിജി. നമ്മളിതെല്ലാം കണ്ടിട്ട് തുറന്നു പഠിക്കുക, ടെസ്റ്റ് ട്യൂബിനകത്ത് മാത്രം പഠിക്കുന്നത് നിർത്തുക, വിപുലമായൊരു കെമിസ്ട്രി കരസ്ഥമാക്കുക. അങ്ങനെ കരസ്ഥമാക്കുമ്പോഴാണ് നാം കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞ പോലെ ഭൂമിയുടെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് കിട്ടുന്ന ഈ വസ്തുവിൽ നിന്ന് എല്ലാം സൃഷ്ടിക്കാനാവുമെങ്കിൽ ഇവയെ പരിണമിച്ച് ഏറ്റവും വലിയ ഔഷധങ്ങൾ ഉണ്ടാക്കാൻ കഴിയണം. അതിന് മുകളിൽ വരുന്ന ഖനിജങ്ങൾ, നമ്മുടെ ശരീരത്തിനകത്ത് സ്വർണത്തിൻ്റെ അളവ്, നമ്മുടെ ശരീരത്തിലെ വെള്ളിയുടെ അളവ്, ഇവയൊക്കെ ആസ്പദമാക്കി അവ ഉപയോഗിച്ചുള്ള ഔഷധങ്ങൾ. അത് നമ്മൾ മുമ്പ് ഒരിക്കൽ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, രസേശ്വരവാദമെന്നാണ് അന്ന് പറഞ്ഞത്. അതേ സ്വാമിജി. വിപുലമായൊരു ശാഖയാണത്, ഔഷധ കൽപ്പനയിലെ വളരെ വിപുലമായ, വളരെ പഠനാർഹമായ ഒട്ടേറെ പേരുടെ സംഭാവനയുണ്ട് അവിടെ. ഏറ്റവും പ്രാചീനമായി വേദത്തിൽ കാണുന്ന, രസകരമായത് ഋഗ്വേദത്തിലെ ഏറ്റവും വലിയ അണുനാശക വസ്തുവായി എണ്ണുന്ന ലഡ്ഡിനെയാണ്, സീസം. പ്രമേഹത്തിലൊക്കെ ഒരല്പമേ വേണ്ടുള്ളൂ, പക്ഷെ ഇതിൻ്റെ രൂപകൽപ്പന ഒന്ന് തെറ്റിയാൽ ബ്ലഡ് മുഴുവൻ പോയി കിട്ടും. അതായത് നമ്മുടെ രക്തത്തിൻ്റെ അണുക്കളിൽ മാരകങ്ങളായ വിസ്ഫോടനങ്ങൾ ഉണ്ടാക്കുവാൻ ഈ ബ്ലഡ് ശക്തമാണ്. അനീമിയയ്ക്കൊക്കെ കാരണമായി തീരാവുന്നതാണ് ഈ ബ്ലഡ്. ഏറ്റവും മാരകമായവനാണ് ഏറ്റവും ഉത്തമനും. എത്ര നന്മ നിൽക്കുന്നുവോ അത്രയും തിന്മ അതിനോടൊപ്പം ചേർന്നിട്ടായി പ്രപഞ്ചം യോജിക്കുന്നത്, ഇരുട്ടും വെളിച്ചവും എന്ന പോലെ. തൻ്റെ ഒരു നോട്ടം കൊണ്ട്, തൻ്റെ ഒരു പ്രവർത്തനം കൊണ്ട്, തൻ്റെ ഒരു വിഭജനം കൊണ്ട്, തൻ്റെ ഒരു രാസ പരീക്ഷണം കൊണ്ട് ഇതിലെ വിപരീതമായി തീർന്നേക്കാവുന്ന ശക്തികളെ മാറ്റിമറിച്ച് അതിലെ ധനാത്മകമായ ശക്തിയെ ഉപയോഗിക്കുവാൻ അറിയുമെങ്കിൽ ലഡിനോളം ഉത്തമമായ മരുന്നില്ല സീസം. ഋഗ്വേദ അഥർവവേദ കാലം മുതൽ ഉപയോഗിക്കുന്നതാണ്.
അന്ന് ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യ ഏതെന്ന് നമുക്ക് സംശയം തോന്നാവുന്ന വിധത്തിൽ ഇന്ന് ഇത്രയും ശാസ്ത്രം പുരോഗമിച്ചിട്ട് ഇതിനെ പൂർണ്ണതയിൽ ഉപയോഗിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നമ്മൾ കീമിയോതെറാപ്പിയിൽ ഒട്ടേറെ ലോഹങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അവയുടെയൊക്കെ സൈഡ് എഫക്റ്റ് എഴുതി വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്, കാരണം അത് മാറ്റാൻ കഴിയുന്നില്ല. പ്രാചീനൻ ഉപയോഗിച്ച ആ രീതി വിധാനങ്ങളെ ആധുനിക ശാസ്ത്രത്തിന്റെ ഗവേഷണ ചാതുര്യത്തിൽ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നില്ല. ഇതൊരു സങ്കീർണമായ ഇതിഹാസമാണ്. ഔഷധങ്ങളിൽ നിന്ന് വരുന്ന മാരകശക്തികൾ, ഔഷധത്തിൽ അടങ്ങിയിരിക്കുന്ന അഗ്നി, ഔഷധത്തിൽ അടങ്ങിയിരിക്കുന്ന വിഷം, അഗ്നിയിൽ അടങ്ങി ഔഷധത്തിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യം, ഇവയെ ഏത് തരത്തിൽ ശരീരകോശങ്ങൾക്ക് അനുഗുണമായി ശുദ്ധി ചെയ്യാം, അത് ഗിനിപ്പന്നിയിലും വെള്ളലിയിലും പരീക്ഷ പോരാ. കോശസ്തരങ്ങളെ പഠിക്കുകയും ഈ ഔഷധയോഗ്യമായ അസംസ്കൃത വസ്തുക്കളെ പഠിക്കുകയും അസംസ്കൃത വസ്തുക്കൾ രൂപാന്തരപ്പെടുമ്പോൾ കോശസ്തരത്തിൽ അവ എങ്ങനെ രൂപാന്തരപ്പെടുന്നുവെന്ന് പഠിക്കുകയും ചെയ്താലേ പറ്റൂ. അതിൻ്റെ വൈജ്ഞാനികതയാണ് പ്രാചീനനിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളാതെ പോയത്, നമുക്കിന്നറിയാത്തത്. ഈ രോഗത്തെ സംഭാവന ചെയ്യാൻ ഇന്ത്യക്കാരന് മാത്രമേ കഴിയൂ എന്നും ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇതിൻ്റെ പ്രാചീന പാഠങ്ങൾ ഇന്ത്യയിൽ കിടപ്പുണ്ട്. അവയൊന്നും ഇവിടുത്തെ കോളേജുകളിലോ സ്കൂളുകളിലോ പഠിപ്പിക്കുന്നില്ല. അവ പഠിപ്പിച്ചാൽ ഇന്നിരിക്കുന്ന ഭരണാധികാരികൾക്കോ ഇന്ന് വിദ്യാഭ്യാസത്തെ നയിക്കുന്നവർക്കോ ഇന്ന് ഭരണനിർവഹണത്തിൻ്റെ ഇടനാഴികകളിൽ വിലസുന്നവർക്കോ ഇന്ന് നിലവിലുള്ള മാധ്യമങ്ങൾക്കോ സ്ഥാനമുണ്ടാവില്ല. അതുകൊണ്ട് അവരുടെ ഒന്നാം നമ്പർ ശത്രു ഈ അറിവിരുന്ന ഇടങ്ങൾ മാത്രമാണ്. ആ അറിവിരുന്ന ഇടങ്ങൾ തകർക്കുവാനും ആ അറിവിൻ്റെ സൂക്ഷിപ്പുകാരായ ആളുകളെ അവഹേളിക്കുവാനും ആ അറിവ് കൊണ്ടുപോകുന്ന പാരമ്പര്യങ്ങളെ നിന്ദിക്കുവാനും അവർ മുൻകൈയെടുത്തതിൻ്റെ കാരണം സ്വന്തം സ്ഥാനമഹിമ നഷ്ടപ്പെടും എന്നോർത്തിട്ട് മാത്രമാണ്. പരമാവധി അവയെല്ലാം ജനതയുടെ വിശ്വാസമാക്കി മാറ്റി ചെറുതാക്കാനും ഇവർ ശ്രമിച്ചിട്ടുണ്ട്. വിശ്വാസം ശാസ്ത്രത്തിനെതിരാണെന്നും ശാസ്ത്രം വിശ്വാസത്തിനെതിരാണെന്നും ഞങ്ങൾ ശാസ്ത്രത്തിൻ്റെ വക്താക്കളാണെന്നും വിശ്വാസത്തിൻ്റെ വക്താക്കളല്ലെന്നും വോട്ടിന് വേണ്ടി വരുമ്പോൾ നിങ്ങളുടെ വിശ്വാസങ്ങളെ ഞങ്ങൾ പരീക്ഷിച്ചു തരുന്നുവെന്നേ ഉള്ളൂ എന്നും വർത്തമാന പൊളിറ്റിക്സ് വളരെ തന്ത്രപൂർവമാണ് ഈ ശാസ്ത്രകാരന്മാരും ഭരണാധികാരികളും മതങ്ങളും ഒന്നിച്ചു നീങ്ങുന്നത്. ഇതിൻ്റെ പൊള്ളത്തരം ജനത എപ്പോഴെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നിലയെന്താകുമെന്ന് ആലോചിക്കുക. വളരെ സങ്കീർണമായ ഒപ്പം രസകരമായ സങ്കീർണമായ ഒപ്പം രസകരമായ രസത്തെ കുറച്ച് കാണരുത്. സങ്കീർണത പറയുമ്പോഴുള്ള രൗക്ഷ്യം വേണ്ട, രസം പറയുമ്പോൾ നഷ്ടപ്പെടണ്ട. അതെ അതെ, വളരെ രസകരമായ ഒരു ഇതിഹാസമായി. അപ്പൊ ഔഷധകൽപ്പനയിൽ അവരുപയോഗിച്ച ഈ വസ്തുക്കളെ വെച്ച് ദൈവീ ചികിത്സ എന്നാ അവർ പേരിട്ടത്. ഈ മർക്കുറിയൊക്കെ വൈദ്യശാസ്ത്രത്തിൽ വളരെ ആഴത്തിൽ പ്രാചീന കാലം മുതൽ ഇന്ത്യ ഉപയോഗിക്കുന്നതാണ്. മർക്കുറി കണ്ടുപിടിച്ചത് ഇന്ന നൂറ്റാണ്ടിലാണെന്നൊക്കെ നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ അതിനു മുമ്പേ മർക്കുറി ഔഷധമായി ഉപയോഗിക്കുന്ന ഒരു രാജ്യമായത്. ഇന്ത്യയെ മാറ്റി നിർത്തിയാണ് ആധുനിക ശാസ്ത്രത്തിൻ്റെ എല്ലാ ചരിത്രവും പഠനവും കൊണ്ടുപോകുന്നത്.
ലോകത്തിൻ്റെ ഏത് മൂലയിൽ എന്ത് കണ്ടുപിടുത്തമുണ്ടെങ്കിലും അത് ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുകയും അതവിടെ രജിസ്റ്റർ ചെയ്യുകയും അത് കുട്ടികളെ കാണാതെ പഠിപ്പിക്കുകയും അവിടുത്തെ ഒരു മഹാന്റെ പേര് പഠിക്കുകയും ചെയ്യുമ്പോൾ, ഇവിടെ പേരെടുത്ത് പറയാവുന്ന ഒരു മഹാന്റെയും പേര് ചേർക്കാതെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇവിടുത്തെ ആളുകൾ ഇവയെല്ലാം സാധാരണ തലത്തിൽ ഉപയോഗിച്ചിരുന്നു എന്ന വസ്തുത മറന്നുകൊണ്ടാണ്. ഏറ്റവും രസകരമായ സംഭവം മിനിമാത കടലിടുക്കിൽ പൾപ്പ് ഫാക്ടറിയിൽ നിന്ന് വരുന്ന രസ അയോണുകൾ കലർന്ന വെള്ളം കുടിച്ച് രോഗം വന്നതോടുകൂടിയാണ് മെർക്കുറി ഔഷധ രംഗത്തു നിന്ന് പിന്മാറുന്നത്. ഇപ്പോഴും കേരളത്തിലെ ആയുർവേദ വൈദ്യന്മാർ പലരും ഉപയോഗിക്കുന്ന, അവർക്ക് പോലും അറിയാൻ വയ്യാത്ത ജാത്യാധികൃതത്തിൽ രസസിന്ദൂരം ചേർത്തുള്ള ഒരു ഓയിൻമെന്റാണ് വ്രണങ്ങൾ ഉണക്കാൻ ഉപയോഗിക്കുന്നത്. ഇതേ സാധനമാണ് ജാത്യാധികൃതത്തിലല്ലാതെ വൈറ്റ് പെട്രോളിയം ജെല്ലിയിൽ മിക്സ് ചെയ്ത് ആധുനിക വൈദ്യശാസ്ത്രം 1960s-70s കേരളക്കരയിലെ വ്രണങ്ങൾ ഉണങ്ങുന്നതിന് നിങ്ങളുടെ ദേഹത്തൊരു ചുവന്ന ഓയിൻമെന്റായി പുരട്ടിയിരുന്നത്. അവിടെ ശുദ്ധി ചെയ്യാത്ത മെർക്കുറിക്ക് ഓക്സൈഡാണ് ഉപയോഗിച്ചത്. ഒരു ഭാഗത്ത് മെർക്കുറി കെമിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് ഔഷധങ്ങളെ ഉണ്ടാക്കുകയും വിപണനം ചെയ്യുകയും ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഫാർമസികളിൽ ചെയ്യുമ്പോൾ ഒരു കിലോയോ രണ്ട് കിലോയോ ചായല്യം വാങ്ങിച്ചു കൊണ്ടുവന്ന് അത് ശുദ്ധി ചെയ്ത് അതിനെ പാകപ്രക്രിയയിൽ പാകപ്പെടുത്തി മെർക്കുറിയുടെ പതങ്കമെടുത്ത് ആ മെർക്കുറിയാണ് ബാലരസമെന്ന പേരിൽ വീണ്ടും ശുദ്ധി ചെയ്ത് ഉപയോഗിച്ച് മരുന്നുകളാക്കി ആയുർവേദ സ്ഥാപനങ്ങൾ ഇറക്കിയത്. ഇന്നും കാണാം. മനസ്സിലായി സ്വാമിജി. പക്ഷെ വളരെ ഫലപ്രദമായ ഒട്ടേറെ മൂലികകളും ഒട്ടേറെ ഖനിജങ്ങളും ഉപയോഗിച്ചുള്ള ഒരു വലിയ ശാഖയാണിത്.